ഒരു 10,000 ആണ് നമ്മുടെ കിലോമീറ്റർ ഏകദേശം നോർമൽ റേഞ്ച് പറയുന്നത്. എന്നാൽ 10,000 വരെ ഒന്നും പോകത്തില്ല. ശരിക്കും പറഞ്ഞൊരു 5,000 6,000 ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ യൂസേജ് പോലെ. നമസ്കാരം, ഞാൻ രാകേഷ് MG. ഓട്ടോടെക് എക്സ്പ്ലോർ എന്ന് പറയുന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒരു ഫിൽറ്ററിൻ്റെ ടോപ്പിക്കാണ്. അപ്പം എല്ലാവരും എന്നോട് ചോദിക്കും എന്തുകൊണ്ടായിരിക്കും മാസ്ക് വെച്ചിരിക്കുന്നതെന്ന്. മാസ്ക് ശരിക്കും ഒരു ഫിൽറ്ററാണ്. ഈ ഫിൽറ്ററിനെ കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇത് കോവിഡ് കാലമാണ്, എല്ലാവരും ഇപ്പം മാസ്ക് യൂസ് ചെയ്ത് നടക്കുന്നു. ഈ മാസ്ക് വെച്ചാൽ അതിൻ്റെ പ്രൊട്ടക്ഷൻ എല്ലാവർക്കും അറിയാം. അതായത് ഒരു കാര്യവും നമ്മുടെ ഉള്ളിലോട്ട് ചെല്ലത്തില്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു 80% ആൾക്കാർക്ക് തുമ്മൽ അല്ലെങ്കിൽ ശ്വാസതടസ്സം അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ കുറവുണ്ട്. കാരണം പുറത്തുള്ള പൊടിയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ അടിക്കുന്നില്ല, മീൻസ് നമ്മുടെ ഉള്ളിലോട്ട് ചെല്ലുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, മാസ്ക് യൂസ് ചെയ്യുന്നുള്ളതുകൊണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വണ്ടിയുടെ ഒരു കേസും കൂടെ പറയാൻ വേണ്ട. വണ്ടിയുടെ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കാറിൻ്റെ ഇൻസൈഡിലുള്ളൊരു കാര്യം, ഒരു AC റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന്. അതായത് നമ്മുടെ വണ്ടിക്കകത്തെല്ലാം AC ഫിൽറ്റർ ഉണ്ട്. 2000-ന് ശേഷമുള്ള വണ്ടികൾക്കെല്ലാം ഉള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതിന് പുറകോട്ടുള്ള വണ്ടിക്ക് കുറവാണ്. പഴയ മോഡൽ 800-നൊന്നുമില്ല. എന്നാൽ അതേ സ്ഥാനത്ത് ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാം പുതിയ മോഡൽ വണ്ടികൾക്കെല്ലാം AC ഫിൽറ്റർ അവൈലബിൾ ആണ്. കാരണം ഇൻറ്റേർണൽ സർക്കുലേഷൻ, അകത്തുനിന്ന് തന്നെയാണ് എയർ സർക്കുലേറ്റ് ചെയ്ത് നമ്മുടെ AC-ക്ക് തണുപ്പ് നമുക്ക് ഫ്രണ്ടിലോട്ട് വരുന്നത്. അപ്പോൾ അതേ സ്ഥാനത്ത് എങ്ങനെ ഈ ഫിൽറ്ററിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നമുക്കിനി നമ്മുടെ കാറിലോട്ട് ചെന്ന് AC ഫിൽറ്റർ എവിടെയാണ് വരുന്നത് അതൊന്ന് അഴിച്ച് അതെങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അത് നമുക്ക് വണ്ടിയുടെ അടുത്തോട്ട് ചെല്ലാം. നിലവിൽ ഇതിൻ്റെ കിലോമീറ്റർ കാണിക്കുന്നത് 19,889 കിലോമീറ്ററാണ്. എല്ലാവർക്കും കാണാൻ സാധിക്കും. 10,000 കിലോമീറ്ററിലാണ് ഞാൻ ഇതിൻ്റെ AC ഫിൽറ്റർ മാറിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് നിലവിൽ ആ AC ഫിൽറ്റർ ഇരിക്കുന്നത് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും. കാരണം നമ്മുടെ AC എപ്പോഴും നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മോഡ്, അതായത് ഇൻറ്റേർണൽ സർക്കുലേഷനും ഔട്ട് സൈഡ് സർക്കുലേഷനാണ് വരുന്നത്. ഈ ഔട്ട് സൈഡ് സർക്കുലേഷൻ ശരിക്കും പറഞ്ഞാൽ നമുക്ക് യൂസേജ് വരുന്നത് മഞ്ഞുള്ള സമയത്തും പിന്നെ അകത്ത് മിസ്റ്റ് പിടിക്കുന്ന സമയത്തും പുറത്തെയും അകത്തെയും ടെമ്പറേച്ചർ ഏകദേശം ഒരുപോലെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം ഈ ഒരു മോഡിലോട്ട് ഇടുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞ് തിരിച്ച് ഈ പഴയ മോഡിലോട്ട് തന്നെ ആക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഏതായാലും ഞാൻ ഈ ഒരു 10,000 ഓടി ഒരു വണ്ടിയുടെ AC ഫിൽറ്ററിനകത്തുള്ള പൊടി എന്തേരം ഉണ്ടെന്നുള്ളത് ഇപ്പം നമുക്ക് കാണാം. 10,000 ആണ് നമ്മുടെ കിലോമീറ്റർ ഏകദേശം നോർമൽ റേഞ്ച് പറയുന്നത്. എന്നാൽ 10,000 വരെ ഒന്നും പോകത്തില്ല. ശരിക്കും പറഞ്ഞൊരു 5,000 6,000 ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ യൂസേജ് പോലെ, അതായത് കൂടുതൽ സമയം കയറി ഇറങ്ങിയൊക്കെ നിൽക്കുന്ന സമയത്ത് ഈ ഒരു പോർഷനിൽ നിന്നാണ് നമ്മുടെ എയർ വലിക്കുന്നത്. അതായത് AC-ക്ക് ഉള്ളൊരു എയർ ഇൻറ്റേർണൽ സർക്കുലേഷൻ വരുമ്പോൾ ഈ ഒരു പോയിന്റ്, ഈ ഒരു ലെഗ് റൂമിൽ നിന്നാണ് എയർ സക്ഷൻ ചെയ്യുന്നത്. അപ്പം ആ സൈഡിൽ നിന്ന് സക്ക് ചെയ്യുന്ന സമയത്ത് ഈ താഴെയുള്ള പൊടിയെല്ലാം നമ്മുടെ ഫിൽറ്റർ വഴി, ഇതൊരു പുതിയ ഫിൽറ്ററാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി മേടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു ഫിൽറ്റർ വഴി ഇതിലെ ടോപ്പ് കാണിക്കുന്നുണ്ട്, അപ്പം കാണിക്കുന്നതാണ്. ഇതാണ് ഈ പൊസിഷനിലാണ് നമ്മൾ ഫിൽറ്റർ ഇടുന്നത്. മേളിൽ കൂടെ എയർ സക്ക് ചെയ്ത് താഴോട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അഴിച്ചു നോക്കാം നമ്മുടെ ഇതിലുള്ള ഫിൽറ്റർ എത്രത്തോളം പൊടിയായിട്ടുണ്ടെന്നുള്ളത്. ജസ്റ്റ് ഗ്ലോ ബോക്സ് തുറക്കുക. ഇതിൻ്റെ താഴത്തെ 2 ലോക്ക് വരുന്നുണ്ട്. ഇതെൻ്റെ 2 പെൻഡ്രൈവാണ് കിടക്കുന്നത്. ഇതിൽ ഇവിടെ ഒരു ലോക്ക് വരുന്നുണ്ട്. ഈ ലോക്ക് അഴിച്ച് ഇതിങ്ങോട്ട് എടുക്കാം. ഇത് പതുക്കെ പുള്ള് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ഓപ്ഷനുണ്ട്. ഇതിൽ നേരെ കണ്ടല്ലോ. അപ്പം ഒരു ഏകദേശം 10,000 കിലോമീറ്റർ ആകാറായ ഒരു ഫിൽറ്റർ. ഇതിൻ്റെ അപ്സൈഡ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഞാനൊന്ന് കാണിച്ചു തരാം. 2ൻ്റെ അപ്സൈഡ്. 2ൻ്റെ ഡിഫറൻസ് എല്ലാവർക്കും ഇപ്പം മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ മേളത്തെ പോർഷനിൽ കൂടെയാണ് എയർ സക്ക് ചെയ്ത് ഈ ഒരു ഭാഗത്തൂടെ, അതായത് ഈ ഒരു ഭാഗത്തൂടെ മേളിൽ കൂടെ എയർ വന്ന് താഴോട്ട് ഫിൽറ്റർ ചെയ്താണ് പോകുന്നത്. ഇത് പുതിയ ഫിൽറ്റർ, പഴയ ഫിൽറ്റർ. അപ്പോൾ എത്രത്തോളം ഡസ്റ്റ് ഈ വണ്ടിക്കകത്ത് മാത്രം. ഞാൻ ഗ്ലാസ് ഓപ്പൺ ചെയ്ത് വണ്ടി യൂസ് ചെയ്യുന്ന ഒരാളല്ല, എന്നിട്ട് പോലും എനിക്ക് ഇത്രത്തോളം ഡസ്റ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് ഇതിനകത്ത് നമുക്ക് ഔട്ട് സൈഡ് സർക്കുലേഷൻ ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഇൻസൈഡ് ഇടുന്നുണ്ട്. ഞാൻ ഫുൾ ടൈം ഇൻസൈഡിൽ തന്നെയാണ് ഓടുന്നത്, എന്നിട്ട് പോലും എനിക്ക് ഇത്രയും ഡസ്റ്റ് വരുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഗ്ലാസ് ഒക്കെ തുറന്നിട്ട് ഓടിക്കുന്ന ഒരാളുടെ വണ്ടിയുടെ വ്യത്യാസം കൂടെ നമുക്ക് അതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് AC ഫിൽറ്റർ ബ്ലോക്ക് ആകുന്നതും AC-യുടെ കൂളിംഗ് കുറയുന്നതിൻ്റെ പ്രധാന കാരണം. നമുക്ക് AC ഫിൽറ്റർ ഇതിനകത്തോട്ട് ഫിറ്റ് ചെയ്യാം. അതായത് പുതിയ ഫിൽറ്റർ വയ്ക്കുന്ന സമയത്ത് അത്രത്തോളം എയർ നമുക്കിനി കൂടുതൽ വരും. അപ്പം ഈ പൊസിഷൻ ഞാൻ പറഞ്ഞാൽ അപ്പായിരിക്കണം. സെയിം നമ്മൾ ഊരി എടുത്തതുപോലെ തന്നെ ആ സെയിം ഹോളിൽ കൂടെ തന്നെ ഇത് ഇൻസേർട്ട് ചെയ്യുക, കയറി. ഇനി ഇതിന് ഈ കവറിൽ തന്നെ ഒരു ലോക്ക് വരുന്നുണ്ട്. ഈ ലോക്ക് ഇൻസേർട്ട് ചെയ്ത് ഈ ലോക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോക്കാകും. അപ്പോൾ അത് ഫിക്സ് ചെയ്തു. ഇനി തിരിച്ചതുപോലെ തന്നെ നമ്മൾ ഈ ഗ്ലോ ബോക്സ് തിരിച്ച് കയറ്റുകയാണ്. ഈ പറഞ്ഞ 2 ലോക്കിലോട്ട് ഇൻസേർട്ട് ചെയ്യുന്നു, വെച്ചു, ലോക്ക്. ഇനി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. അപ്പം നേരത്തെ കഴിഞ്ഞ് നല്ല എയർ ഫ്ലോ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അപ്പം അതാണ് ഈ AC-യുടെ ഫിൽറ്റർ നമ്മൾ ടൈംലി റീപ്ലേസ് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാര്യം. ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
ഇപ്പം വണ്ടിയിൽ നമ്മൾ കണ്ടതുപോലെ രണ്ടിൻ്റെ ഡിഫറൻസ് എല്ലാവർക്കും മനസ്സിലായി. ഞാൻ ഒന്നുകൂടെ ഒന്ന് അടുപ്പിച്ച് കാണിച്ചേക്കാം, അവിടെ അത്രയും ക്ലിയർ ആയില്ലെന്ന് തോന്നുന്നു. ഇത് ഒരു 9000 ശിഷ്ട ഓടിയ വണ്ടിയുടെ, അതായത് എൻ്റെ വണ്ടിക്കകത്തുള്ള ആ ഒരു ഫുൾ ഡസ്റ്റ്. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ ഫുള്ള് ഞാൻ ആ എ സിയെ തന്നെ ഓടിയിട്ട് പോലും എനിക്ക് മീൻസ് ഗ്ലാസ് എല്ലാം അടച്ചിട്ട് ഫുൾ ടൈം ഇൻറ്റേർണൽ സർക്കുലേഷനിൽ തന്നെ ഓടിയിട്ടുള്ളൊരു അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് വണ്ടിക്കകത്തുള്ള ചെറിയൊരു ഡസ്റ്റ് പോലും ഇത് ഫിൽട്ടർ ചെയ്ത് ഈ ഒരു കണ്ടീഷനാകുന്നത്. എന്നാൽ അതേ സ്ഥാനത്ത് ഒരു പുതിയ ഫിൽറ്ററാണ് ഇത് ഈ കാണുന്നത്. ഈ എ സി ഫിൽറ്റർ പല ടൈപ്പ് നമുക്ക് അവൈലബിൾ ആണ്, പല വണ്ടിക്കും പല മോഡൽസാണ് അവൈലബിൾ. ഇത് സെലേറിയോയുടെ എ സി ഫിൽറ്ററാണ് നമ്മൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്വിഫ്റ്റ്, വാഗണാർ, പിന്നെ അങ്ങനെ അത് തുടങ്ങിയ ഡിസയർ, അങ്ങനെയുള്ള ഓരോ വണ്ടിക്കും ഓരോ ടൈപ്പ് ഫിൽറ്റേഴ്സാണ് വരുന്നത്. അപ്പം ഞാൻ അതിനെക്കുറിച്ചും ജസ്റ്റ് ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഇടുന്നുണ്ട്, ഇപ്പോൾ എല്ലാവർക്കും കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു ഇതും കൂടെ ഞാൻ അപ്പോൾ ഈ ഫിൽറ്റേഴ്സിൻ്റെ റീപ്ലേസ്മെൻറ്റ് ശരിക്കും പറഞ്ഞാൽ 10,000 ആണ് എൻ്റെ കിലോമീറ്റർ റേഞ്ച് പറയുന്നത്. അത് 10,000 വരെ ഒന്നും പോകരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരു 6,000 ആ റേഞ്ചൊക്കെ ആകുമ്പോഴത്തേന് ഇത് ഡസ്റ്റി ആകുമ്പോൾ മാറി വിടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് ഈ പറയുന്ന പോലെ ഈ ഒരു മാസ്ക് വെക്കുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് തന്നെയാണ് നമുക്ക് ഈ ഒരു എ സി ഫിൽറ്റർ കൊണ്ടുള്ള അഡ്വാൻറ്റേജ്. തിരിച്ച് ഈ ഫിൽറ്റർ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു അപ്പ് എന്ന് എഴുതിയിരിക്കുന്ന ഒരു പൊസിഷൻ കാണും. ഈ അപ്പ് പൊസിഷൻ എപ്പോഴും മേളിൽ തന്നെ നിൽക്കണം. ഇത് ഒരു കാരണവശാലും തിരിഞ്ഞു പോകാൻ നോക്കണം. തിരിഞ്ഞും കയറും, ഒരു കാരണവശാലും തിരിഞ്ഞു പോകാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഏതായാലും എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുത്ത് എല്ലാവരോടും ഇതിനെക്കുറിച്ചൊന്ന് കൺവേ ചെയ്യണം. അപ്പം ഇത് കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.